ഹായ് ഫ്രണ്ട്സ്, aynuvlogyലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒറ്റമൂലി ആയിട്ടാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് ഏറെക്കുറെ ആൾക്കാർക്കും ഭൂരിപക്ഷം ആൾക്കാർക്കും എന്ന് പറയാം ചുമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറാനായിട്ട് ഭയങ്കര പ്രയാസമാണ് അല്ലേ. നമ്മളൊരു പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളൊരു ദിവസം കൊണ്ട് തന്നെ പാരസിറ്റമോൾ കഴിച്ചിട്ട് നമുക്കത് പെട്ടെന്ന് തന്നെ പനി മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ ചുമയും കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പ്രയാസമായിരിക്കും അല്ലേ. ടാബ്ലറ്റ് കഴിച്ചാലും മാറൂല. എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ചുമ മാറി കിട്ടാൻ ഭയങ്കര പ്രയാസമായിരിക്കും. എനിക്ക് തന്നെ ചുമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസമൊക്കെ എന്തായാലും എടുക്കും. അപ്പൊ എനിക്ക് നല്ലൊരു ഒറ്റമൂലി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് 100% വർക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. അപ്പൊ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഗ്രാമ്പൂ ആണ്. നമ്മുടെ മസാലയിലൊക്കെ ബിരിയാണിയിലൊക്കെ കൂട്ടുന്ന ഗ്രാമ്പൂ എന്ന് പറയുന്ന ഒരു സുഗന്ധദ്രവ്യമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഗ്രാമ്പൂ എന്ന് പറയുമ്പോൾ നമുക്ക് തൊണ്ടവേദന, അതേപോലെ ചുമ, അതിനൊക്കെ പറ്റിയ നല്ലൊരു മരുന്നാണ്. ഗ്രാമ്പൂ ഒരു കഷ്ണം ഉപ്പുമായി ചേർത്ത് വായിലിട്ട് കടിക്കുമ്പോൾ നമുക്ക് തൊണ്ടവേദനക്ക് നല്ല മാറ്റം ഉണ്ടാവും. അതേപോലെയുള്ള വായിലുള്ള വായ്നാറ്റത്തിന് ഭയങ്കര ആയിട്ടുള്ള നല്ലൊരു മാറ്റം തന്നെ കിട്ടും. വായിലിട്ട് ചവച്ചിട്ടുണ്ടെങ്കിൽ വായിലെ ദുർഗന്ധങ്ങൾ ഒഴിവായി കിട്ടും. അതേപോലെ വായിലുള്ള ബാക്ടീരിയകളെ നശിപ്പിക്കും. പലരെ അലട്ടുന്ന വായ്നാറ്റം പോലുള്ള പല പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് നമ്മളുടെ ഗ്രാമ്പൂ എന്ന് പറയുന്നത്. അതൊരു 11 എണ്ണം എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ അല്ലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയൊരു പീസ് ശർക്കര. ഈ ഒരു ശർക്കര നമുക്ക് വളരെ ചെറിയ പീസ് മതി. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് അത്രയും കുറച്ചെടുക്കാവുന്നതാട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളമാണ്. അഥവാ ഒരു 3 ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. 3 ഗ്ലാസ് വെള്ളം, നല്ല തെളിച്ച വെള്ളം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലാസ്കിൽ നിന്ന് എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. അപ്പൊ നല്ല 3 ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മളൊരു സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നമ്മൾ 11 ഗ്രാമ്പുണ്ടല്ലോ, അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടും ഇടാം, അല്ലാതെ ഡയറക്റ്റും ഇടാം കേട്ടോ. നന്നായിട്ട് വേവിച്ചെടുക്കണമെന്നേ ഉള്ളൂ. അതും ശർക്കര പൊടിച്ചതും മഞ്ഞൾപ്പൊടിയും കൂടെ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് വെട്ടി തിളപ്പിക്കണം കേട്ടോ. എന്നിട്ട് ഒരു 3 ഗ്ലാസ് വെള്ളം 2 ഗ്ലാസ് വെള്ളമായിട്ട് വരുന്നവരെ നമ്മളൊന്ന് വെട്ടി തിളപ്പിക്കാം. ആ ഗ്രാമ്പു ഒക്കെ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. ശരിക്കും ഗ്രാമ്പു ഇങ്ങനെ ഞെങ്ങുന്ന ഒരു അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ അത് ഓഫ് ചെയ്യേണ്ടത്. ഓക്കെ, ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി 3 പ്രാവശ്യമായിട്ട് ഈ വെള്ളം കുടിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു 3 ഗ്ലാസ് വെള്ളം എന്ന് ഞാൻ എനിക്കൊരു ദിവസം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് എത്ര വെള്ളം വേണമെങ്കിലും എടുക്കാം. നമുക്കൊരു ദിവസം കുടിക്കാനായിട്ട് വെള്ളം മാറ്റി വെക്കാം കേട്ടോ. എത്ര ഗ്ലാസ്സാണോ എടുക്കുന്നത് 1-2 ഗ്ലാസ് വറ്റിച്ചിട്ട് വേണം നമ്മൾ ആ ഒരു വെള്ളം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. എനിക്ക് നല്ല മാറ്റമുണ്ട്. ചുമയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മരുന്ന് കുടിച്ചതിന് ശേഷം എനിക്ക് നല്ല ആശ്വാസം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചുമ കൊണ്ട് ബുദ്ധിമുട്ടാവുന്നവരെ ഈ ഒരു ഒറ്റമൂലി പരീക്ഷിക്കുക. ഒറ്റമൂലി കഴിക്കുമ്പോൾ നമ്മൾ എന്തായാലും ഒരു ഡെയിലി 3 പ്രാവശ്യമായിട്ട് നമ്മൾ കഴിക്കണം കേട്ടോ. അതാണ് ഒറ്റമൂലിയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ ഈ ഒരു വെള്ളം കൊടുക്കാം കേട്ടോ. ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. 100% ഗ്യാരണ്ടി ആണേ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. താങ്ക് യു.